ചേട്ടാ, ഡോക്ടർ അവിടെ തന്നെ ഉണ്ടല്ലോ അല്ലേ? ഉണ്ട്, അകത്തോട്ട് ചെല്ല്. എന്താ അസുഖം? ഇടയ്ക്കിടെ ഭയങ്കര ഈ ഭയങ്കര എന്ന് വിളിക്കുന്നത് എന്നെയാണോ? സോറി ഡോക്ടർ, ഞാൻ എന്റെ അസുഖം പറയായിരുന്നു. എന്താ അത്രയ്ക്ക് ഭയങ്കര അസുഖാണോ? സാർ, എനിക്ക് ഇടയ്ക്കിടെ ഭയങ്കര മറവി വരുന്നു. എന്ന് മുതലാ ഈ പ്രശ്നം തുടങ്ങിയത്? ഏത് പ്രശ്നം? ഏത് പ്രശ്നമൊന്നും മോൻ ഇപ്പൊ പറഞ്ഞ മറവിയില്ലേ, അതെപ്പോഴാ തുടങ്ങിയതെന്ന്? മറവിയോ? ഞാനിപ്പോ പറഞ്ഞു. ഈ ചേട്ടൻ ഇത് എന്താ പറയുന്നേ? ചേട്ടനോ? ആരാടാ നിന്റെ ചേട്ടൻ? അപ്പൊ ഇയാളാരാ? ഞാൻ ഡോക്ടറാണ്. ഡോക്ടർക്ക് എന്താ എന്റെ വീട്ടിൽ കാര്യം? മോനെ, ഇതെന്റെ വീടാണ്. മോൻ ചികിത്സക്ക് ഇവിടെ വന്നതാണ്. അതിനെനിക്കെന്താ അസുഖം? മറവി. ഹലോ, മാന്യന്മാരെ അപമാനിക്കരുത് കേട്ടോ. എനിക്ക് മറവിയല്ല, പനിയാ. പനിയോ? ശരി, ഞാനൊന്ന് നോക്കട്ടെ. പനി കാണാൻ പറ്റുമോ ഡോക്ടർ? ഡോക്ടർമാർക്ക് കാണാം. അനങ്ങാതെ ഇരുന്നോണം. ഞാനിപ്പോ വരാം. അതെവിടെ പോയി? എന്ത്? എടാ, നിന്റെ നാവിനടിയിൽ ഞാനൊരു സാധനം വെച്ചില്ലേ? ഓ, അതോ? ഉള്ളത് പറയാലോ ഡോക്ടർ. ഡോക്ടർ ആളൊരു കേമൻ തന്നെ. ഡോക്ടർ തന്ന വലിയ ഗുളിക കഴിച്ചപ്പോഴേ എന്റെ ചുമയും തലവേദനയും പമ്പ കടന്നു.